സ്പോർട്സ് ടോക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ജംഷഡ്പൂർ മാച്ചിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സോ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. JFCയിലേക്ക് വരികയാണെങ്കിൽ ഓവൻ കോയിൽ എന്ന സക്സസർ കോച്ചിന്റെ കീഴിലാണ് അവർ കളിക്കാൻ ഇറങ്ങുന്നത്. നിലവിൽ JFC സെക്കൻഡ് പ്ലേസിലാണ് പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. JFCയുടെ മെയിൻ സ്ട്രെങ്ത് ആയി എനിക്ക് തോന്നുന്ന അവർ അറ്റാക്ക് തന്നെയാണ്. ഇതിൽ അവരുടെ അറ്റാക്കിങ്ങിലെ മെയിൻ ഇമ്പാക്റ്റസ് ഗ്രെഗ് സ്റ്റുവർട്ട് എന്ന പ്ലെയറാണ്. ഗ്രെഗ് സ്റ്റുവർട്ടിലേക്ക് വരികയാണെങ്കിൽ 31 വയസ്സ് പ്രായമുള്ള സ്കോട്ടിഷ് ഫോർവേഡാണ് അദ്ദേഹം. സാക്ഷാൽ സ്റ്റീവൻ ജെറാർഡ് എന്ന ഹെഡ് കോച്ചിന്റെ കീഴിൽ കളിച്ച പ്ലെയറാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. അതിന്റെ ക്വാളിറ്റി അദ്ദേഹം ISL കാണിക്കുന്നുണ്ട്. JFCയുടെ ചാൻസ് ക്രിയേഷൻ മുഴുവൻ ഇദ്ദേഹത്തിലൂടെയാണ്. ISL ഇതുവരെ അദ്ദേഹം 4 ഗോളും 4 അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മെയിൻ സ്ട്രെങ്ത് ആയി എനിക്ക് തോന്നിയിട്ടുള്ളത് ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനുമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം 2 ഫുട്ടിലും കളിക്കും. ഇത് ഡിഫൻസിന്റെ തലവേദനയാണ്. അതുപോലെ തന്നെ JFCയുടെ അറ്റാക്കിങ്ങിലെ മറ്റൊരു സ്ട്രെങ്ത് വാൽസ്കിസ് ആണ്. നിലവിൽ വാൽസ്കിസ് 6 കളികളിൽ നിന്ന് 2 ഗോൾ മാത്രം നേടിയിട്ടുള്ളെങ്കിൽ പോലും വാൽസ്കിസ് എന്ന ത്രെട്ട് ഉള്ളതുകൊണ്ടാണ് ഗ്രെഗ് സ്റ്റുവർട്ടിന് ഫ്രീ ആയി കളിക്കാൻ പറ്റുന്നത്. ഈ ഒരു കോംബോ ഇവർ അറ്റാക്കിങ്ങിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വിങ്ങേഴ്സായി കളിക്കുന്ന കോമൽ തട്ടാലും ലെൻഡുങ്കലും നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. JFCയുടെ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്ന അലക്സ് ലിമയാണ്. ജിതേന്ദ്ര എന്ന ഇന്ത്യൻ യങ്സ്റ്ററാണ് ലിമയ്ക്ക് മിഡ്ഫീൽഡിലുള്ള പാർട്ട്ണർ. ഇന്ത്യൻ യങ്സ്റ്ററായ ജിതേന്ദ്രൻ മിഡ്ഫീൽഡിൽ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ലിമ ജിതേന്ദ്ര ഡുയോ നമ്മുടെ പിവട്ട് കോംബോയ്ക്ക് വലിയ വെല്ലുവിളിയാവില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. JFCയുടെ ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ലൈനിലെ 4 പ്ലെയേഴ്സും ഒരു യൂണിറ്റായാണ് കളിക്കുന്നത്. ഡിഫൻസിൽ അവരുടെ മെയിൻ സ്ട്രെങ്ത് അവരുടെ സ്ട്രോങ് സെന്റർ ബാക്ക് ആയ പീറ്റർ ഹാർലിയാണ്. JFCയുടെ ഡിഫൻസിൽ കുറച്ചെങ്കിലും വീക്കായി എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ ഗോൾ കീപ്പറായ രഹനേഷ് ആണ്. ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച പോലെ തന്നെ ഒരു ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ് രഹനേഷ് അവിടെയും കാഴ്ചവെക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം മികച്ച സേവുകൾ നടത്തും, ചിലപ്പോൾ അദ്ദേഹം ബ്ലണ്ടർ മിസ്റ്റേക്സുകളും കമ്മിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ രഹനേഷിനെ പ്രഷർ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മിസ്റ്റേക്സ് ഉണ്ടാക്കിയെടുക്കാം. JFCയുടെ മറ്റൊരു അറ്റാക്കിംഗ് ഓപ്ഷൻ അവരുടെ ക്വാളിറ്റി സെറ്റ് പീസസ് ആണ്. ഇവരുടെ ക്വാളിറ്റി സെറ്റ് പീസുകൾ ഡെലിവർ ചെയ്യുന്നത് ഗ്രെഗ് സ്റ്റുവർട്ട് ആണ്. അതുപോലെ തന്നെ ഹാർട്ട്ലി വാൽസ്കിസ് തുടങ്ങിയ മികച്ച ഹെഡേഴ്സും അവർക്ക് ബോക്സിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സ് സെറ്റ് പീസുകൾ നന്നായി ഡിഫെൻഡ് ചെയ്യണം. JFCക്ക് ബോൾ പൊസിഷനിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ അവർക്ക് കിട്ടുന്ന കൗണ്ടർ അറ്റാക്കുകൾ വളരെ ലീത്തലാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് ടു ബാക്ക് വിൻസിന്റെ ആത്മവിശ്വാസത്തോടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മാച്ചിലേക്ക് വരുന്നത്. ഈ മാച്ചിനും ബ്ലാസ്റ്റേഴ്സിന് റെസ്റ്റ് ടൈം കുറവാണ്, പക്ഷെ ഒരു വിന്നിംഗ് മൊമെന്റം കീപ്പ് ചെയ്യാൻ ഇത് സഹായിച്ചേക്കാം. ബ്ലാസ്റ്റേഴ്സിന് ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ 2 മാച്ചിലെയും വിന്നിംഗ് ലൈനപ്പ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുക. ഗോൾ കീപ്പർ ആയി ഗിൽ, ഫുൾ ബാക്സ് ആയി കബ്ര ജസൽ, 2 CB ആയി ലസ്കോവിക് ഹോർമിപ്പാം, 2 CDMs ആയി ജീക്സൺ പൂട്ടിയ, RM ആയി സഹൽ, LM ആയി ലൂണ, 2 Strikers ആയി അൽവാരോ ഡയസ് എന്നിവരായിരിക്കും ലൈനപ്പിലേക്ക് വരിക. ബ്ലാസ്റ്റേഴ്സ് ഈ മാച്ചിൽ ശ്രദ്ധിക്കേണ്ടത് ജംഷഡ്പൂരിന്റെ ക്യൂക്ക് കൗണ്ടേഴ്സും ക്വാളിറ്റി സെറ്റ് പീസസുമാണ്. വിങ്ങിൽ അവർക്ക് സ്പീഡി പ്ലെയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫുൾ ബാക്സും അലേർട്ട് ആയിരിക്കണം. അതുപോലെ തന്നെ അവരുടെ മെയിൻ പ്ലെയറായ ഗ്രെഗ് സ്റ്റുവർട്ടിനെ നമ്മൾ കണ്ടെയ്ൻ ചെയ്യേണ്ടതുണ്ട്. മുൻപ് പ്രീ സീസൺ മാച്ചിൽ നമ്മൾ JFCയെ നേരിട്ടപ്പോൾ നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ അവരെ ISL നേരിടുമ്പോൾ നമുക്കൊരു വിജയം നേടാൻ സാധിക്കട്ടെ. സോ ഞാനൊരു 2-1 ബ്ലാസ്റ്റേഴ്സ് വിന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 3 വിജയങ്ങൾ ബാക്ക് ടു ബാക്ക് നേടാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളും നിങ്ങളുടെ പ്രെഡിക്ഷൻസ് കമന്റ് ബോക്സിൽ പറയുക. സോ നമ്മുടെ വീഡിയോയുടെ തീരുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇറ്റ്സ് മീ ആകാശ് സൈനിങ് ഓഫ്.